ഹലോ എവരിവൺ, ഇന്ന് ഞാനിവിടെ നിങ്ങളെ ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതാണ് അക്വാടെക്കിൻ്റെ ഏറ്റവും പുതിയ ഓട്ടോ ഫ്ലോ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിൻ്റെ അൺബോക്സിങ്ങും ഇൻസ്റ്റലേഷൻ വീഡിയോയിലേക്കും പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വാടെക്കിൻ്റെ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് വരുന്നത് ഫസ്റ്റ് ഒരു സെൻസർ കിറ്റുണ്ട്, ഞങ്ങൾക്കൊരു വാറണ്ടി കാർഡ് പ്ലസ് വയറിംഗ് ഡയഗ്രമാണിത്. ഇതാണ് നമ്മുടെ മെയിൻ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ യൂണിറ്റ്. ഇതാണ് നമ്മുടെ അക്വാടെക്കിൻ്റെ ഓട്ടോ ഫ്ലോ എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ യൂണിറ്റ്. ഇത് വന്നിരിക്കുന്ന ഒരു 6 മോഡ്യൂൾ ബോക്സിലാണ്. ഇതിൽ 2 സ്വിച്ചസ് ഉണ്ട്, ഓട്ടോമാറ്റിക് സ്വിച്ചും മാനുവൽ സ്വിച്ചും. ഓട്ടോമാറ്റിക് സ്വിച്ച് ഉപയോഗിച്ച് നമ്മുടെ മോട്ടറിൻ്റെ ഓപ്പറേഷൻസ് ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റും. മാനുവൽ സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് മോട്ടർ മാനുവലായിട്ട് ഓൺ ചെയ്യുന്നതും ഓഫ് ചെയ്യുന്നതും സാധിക്കുന്നു. അടുത്തതായി 7 LED ഇൻഡിക്കേഷൻസ് അടങ്ങിയൊരു ഡിസ്പ്ലേ ആണ് നമുക്ക് വരുന്നത്. ഫസ്റ്റ് ഇൻഡിക്കേഷൻ വോൾട്ടേജ് ഇൻഡിക്കേഷനാണ്. നമ്മുടെ സപ്ലൈ വോൾട്ടേജ് ഹൈ ആണോ ലോ ആണോ എന്ന് അറിയാനാണ് ആ ഇൻഡിക്കേഷൻ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വൺ HT ഫുള്ള് എന്നുള്ള ഇൻഡിക്കേഷനാണ്, അതായത് ഹയർ ടാങ്കിൽ വെള്ളം ഫുള്ളാണെന്ന് അറിയിക്കാനാണ് ഇൻഡിക്കേഷൻ. നെക്സ്റ്റ് HT empty എന്നുള്ള ഇൻഡിക്കേഷനാണ്, അതായത് ഹയർ ടാങ്കിൽ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഇൻഡിക്കേഷൻ ഓൺ ആവുകയും മോട്ടർ ഓൺ ആവുകയും ചെയ്യും. നെക്സ്റ്റ് പവർ ഓൺ എന്നുള്ള ഇൻഡിക്കേഷനാണ്, അതായത് നമ്മുടെ യൂണിറ്റിൽ പവർ സപ്ലൈ ഉണ്ടെന്ന് അറിയിക്കാനാണ് ഇൻഡിക്കേഷൻ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഡ്രൈ റൺ ഇൻഡിക്കേഷനാണ്. ഇൻ കേസ് ഓട്ടോമാറ്റിക് മോഡിൽ മോട്ടർ ഓൺ ആയിട്ട് വെള്ളം മുകളിൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഡ്രൈ റൺ ഇൻഡിക്കേഷൻ ഓൺ ആവുകയും മോട്ടർ ഓഫ് ആവുകയും ചെയ്യുന്നു. നെക്സ്റ്റ് മോട്ടർ ഓൺ എന്നുള്ള ഇൻഡിക്കേഷനാണ്, അതായത് ഓട്ടോമാറ്റിക് മോഡിൽ മോട്ടർ ഓൺ ആകുമ്പോഴാണ് ആ ഇൻഡിക്കേഷൻ വരുന്നത്. ലാസ്റ്റ് ഇൻഡിക്കേഷൻ LT empty എന്നുള്ള ഇൻഡിക്കേഷനാണ്, അതായത് ലോവർ ടാങ്കിൽ വെള്ളം ഇല്ല എന്ന് അറിയിക്കാനാണ് ഇൻഡിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മളുള്ളത് ഒരു കിച്ചൻ്റെ അകത്താണ്. ഇത് മോട്ടറിൻ്റെ DP സ്വിച്ചാണ്. ആ DP സ്വിച്ചും ഇത് നമ്മൾ യൂണിറ്റ് വെക്കാനുള്ള ഒരു 6 മോഡ്യൂൾ ബോക്സ് ഉണ്ട്. DP സ്വിച്ചിൻ്റെ ഔട്ട് തന്നെ ഫേസ് നമ്മൾ കട്ട് ചെയ്തു. ഇത് DP സ്വിച്ചിൻ്റെ ഔട്ട് ഫേസ്, ഇത് മോട്ടറിലേക്ക് പോകുന്ന ഫേസ്. പിന്നെ നമ്മൾ ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ന്യൂട്രൺ ഫേസ് വേണം, അത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് തന്നെ ലൂപ്പ് ചെയ്തിടാം. പിന്നെ ഉള്ളത് ഇത് സെൻസർ കേബിളാണ്, ടാങ്കിലേക്ക് പോകുന്നത് സെൻസർ ഇടാൻ വേണ്ടി. ഇതാണ് നമ്മുടെ യൂണിറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിച്ച് 1. ഈ പോർട്ടാണ് സ്വിച്ച് 1 പോർട്ട്. ഇത് AC 230 ബോർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു സപ്ലൈ ന്യൂട്രൽ ഫേസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് ഹയർ ടാങ്കിലേക്ക് പോകുന്ന സെൻസർ, അതായത് മുകളിലെ ടാങ്കിലേക്ക് പോകേണ്ട സെൻസറിൻ്റെ കേബിളൊക്കെ ഈ സോക്കറ്റിലാണ് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് LTയുടെ സെക്ഷനാണ്. ലോവർ ടാങ്ക് നമ്മൾ താഴെ ടാങ്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലാണ് ഈ സെക്ഷൻ എടുക്കാനുള്ളത്. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു ഒറ്റ ടാങ്ക് ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ ഷോർട്ട് ചെയ്തിടും. ഒരു വയറിൻ്റെ പീസ് വെച്ചിട്ട് 3 കൂടി ലിങ്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു വയറിൻ്റെ പീസ് എടുത്ത് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ 3 കൂടി ലിങ്ക് ചെയ്തു. ആദ്യം തന്നെ നമ്മൾ ബോർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു 230 വോൾട്ട് കൊടുക്കും, ഒരു ന്യൂട്രൺ ഫേസും കൊടുക്കും. നമ്മൾ ഈ എടുത്തിട്ടേക്കണ ന്യൂട്രൺ ഫേസും AC 230 വോൾട്ട് എന്ന് പറഞ്ഞ് എഴുതിയേക്കണേ ആ പോർട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാം. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, തിരിഞ്ഞു പോയാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മളെ ബോർഡ് വർക്ക് ചെയ്യാനുള്ള ന്യൂട്രൺ ഫേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മോട്ടറിലേക്കുള്ള സപ്ലൈ ആ സ്വിച്ച് 1ലേക്ക് കൊടുക്കും. DP സ്വിച്ചിൽ നിന്ന് 1 വയർ എടുക്കുക. ഇതിനും പൊളാരിറ്റി ഒന്നുമില്ല, അവിടെ ഇവിടെയും ഇങ്ങനെ തിരിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ സെൻസർ കേബിൾ കൊടുക്കണം. സെൻസർ കേബിൾ കൊടുക്കാനായിട്ട് ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലാക്ക്, യെല്ലോ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കളർ കോഡ് നോക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സെൻസർ ഇടുമ്പോഴും അത് എളുപ്പമായിരിക്കും. റെഡ് ഇപ്പോൾ നമ്മുടെ കണക്ഷൻസൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. സെൻസർ കേബിൾ കൊടുത്തു 4. മോട്ടറിലേക്കുള്ള ഔട്ട്പുട്ട്, DPയുടെ ഇൻപുട്ട്, ന്യൂട്രൽ ഫേസ്, ബോർഡ് വർക്ക് ചെയ്യാൻ. പിന്നെ നമ്മൾ ഇത് ലിങ്ക് ചെയ്യാൻ മറക്കരുത്, LT സെക്ഷൻ. ആവശ്യമില്ലെങ്കിൽ ഇത് 3 കൂടി ലിങ്ക് ചെയ്തിടാം.
ഇതാണ് നമ്മുടെ യൂണിറ്റിൽ വന്നിരിക്കുന്ന സെൻസർ കിറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ വരുന്നത് സെൻസറുകളും 4 സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രൂകളുമാണ്. 2 സ്ക്രൂ നമുക്ക് ഡ്രൈ റൺ സെൻസർ ഫിക്സ് ചെയ്യാനുള്ളതാണ്. ബാക്കി വരുന്ന 2 സ്ക്രൂ നമുക്ക് യൂണിറ്റ് ഫിക്സ് ചെയ്യുവാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് സെൻസറുകൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് 2 പെയർ സ്റ്റഡ് സെൻസറുകളും 1 പെയർ റിംഗ് സെൻസറുമാണ് ഉള്ളത്. റിംഗ് സെൻസർ നമുക്ക് ഡ്രൈ റൺ കൊടുക്കുന്നതിന് ഉപയോഗിക്കുന്നു. അടുത്തതായി ഡ്രൈ റൺ സെൻസർ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി സെൻസർ കിറ്റിൽ തന്നിട്ടുള്ള SS സ്ക്രൂ തന്നെ ഉപയോഗിക്കുക. ഡ്രൈ വാളിൻ്റെ സ്ക്രൂ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രൈ റൺ സെൻസർ ഫിക്സ് ചെയ്യുന്നത് ടാങ്കിലേക്ക് വരുന്ന ഇൻലെറ്റ് പൈപ്പിലാണ്. ഫസ്റ്റ് നമ്മൾ റെഡ് സെൻസർ എടുത്തു. റെഡ് സെൻസർ പൈപ്പിലേക്ക് സ്ക്രൂ ചെയ്ത് കയറ്റുന്നു. അടുത്തതായി നമുക്ക് യെല്ലോ സെൻസർ ഫിക്സ് ചെയ്യാം. അതിനായി റെഡ് സെൻസറിൽ നിന്നും ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് അകലത്തിൽ യെല്ലോ സെൻസർ സ്ക്രൂ ചെയ്ത് വെക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഡ്രൈ റൺ സെൻസർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് തമ്മിലുള്ള അകലം ഏകദേശം ഒരു 2 ഇഞ്ച് മാത്രമാണ്. നമ്മുടെ സെൻസർ കിറ്റിൽ 2 പെയർ സ്റ്റഡ് ടൈപ്പ് സെൻസറുകളാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് റെഡ് പെയർ സെൻസറും അടുത്തത് ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് പെയർ സെൻസറുമാണ്. മോട്ടോർ ഓൺ ആവേണ്ട ലെവലിലേക്ക് നമുക്ക് ഗ്രീൻ ആൻഡ് റെഡ് പെയർ സെൻസറുകൾ കൊണ്ടുവന്ന് വയ്ക്കാം. അതുപോലെ തന്നെ ഓവർഫ്ലോ പോകുന്നതിന് തൊട്ട് താഴെയായിട്ട്, അതായത് 1 ഇഞ്ചോ 2 ഇഞ്ചോ താത്തി ഈ ബ്ലാക്ക് സെൻസറുകളും വയ്ക്കാം. നമുക്ക് ഈ സെറ്റ് ചെയ്തിരിക്കുന്ന അളവുകൾ മാറാതിരിക്കാൻ ഒരു മാർക്കിംഗ് കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ സെൻസറുകൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സെൻസർ ടാങ്കിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഒരിക്കലും ഇൻലെറ്റ് പൈപ്പിൻ്റെ ആ ഹോളിൽ കൂടി ഇൻസേർട്ട് ചെയ്യരുത്. അതല്ലെങ്കിൽ തൊട്ടടുത്ത് ഹോൾ അടിച്ച് ഇൻസേർട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇൻലെറ്റ് പൈപ്പിൽ നിന്നും കുറച്ച് മാറി ഒരു ഹോൾ അടിച്ചിരിക്കുന്നു. ചെറിയൊരു ഹോളാണ് അടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സെൻസറുകൾ ആ ഹോളിൽ കൂടി എടുക്കാം. ഇനി നമുക്ക് ഈ ലെവൽ മാറാതിരിക്കാൻ ഇവിടെ ഒരു സ്ക്രൂ ചെയ്ത് ടൈ ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ സെൻസർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. താഴേക്കിട്ട സെൻസർ നമുക്ക് തമ്മിലൊന്ന് കെട്ടിയിടാം. നമ്മൾ ഈ കെട്ടിടുന്നത് 2 സെൻസറുകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാനാണ്. അടുത്തതായി നമുക്ക് സെൻസർ വയറുകൾ കണക്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഡ്രൈ റൺ സെൻസറിൽ നിന്നും വരുന്ന 2 വയറുകൾ, സ്റ്റഡ് സെൻസറിൽ നിന്നും വരുന്ന 4 വയറുകളുമുണ്ട്. കൂടാതെ യൂണിറ്റിൽ നിന്നും വരുന്ന 4 കോർ കേബിളും നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാ സെൻസറിൽ നിന്നും വരുന്ന ത്രെഡ് തമ്മിൽ ജോയിൻ ചെയ്യുക. കൂടാതെ 4 കോർ കേബിൾ, അതായത് യൂണിറ്റിലേക്ക് കൊടുക്കാനിരിക്കുന്ന 4 കോർ കേബിളിൻ്റെ റെഡ് വയറുമായി ഈ റെഡ് ജോയിൻ ചെയ്യുക. അടുത്തതായി ഗ്രീൻ സെൻസറിൻ്റെ ഗ്രീൻ വയറും 4 കോർ കേബിളിൻ്റെ ഗ്രീൻ വയറുമായി ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ബ്ലാക്ക് സെൻസറിൻ്റെ ബ്ലാക്ക് വയറും 4 കോർ കേബിളിൻ്റെ ബ്ലാക്ക് വയറും തമ്മിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഡ്രൈ റൺ സെൻസറിൻ്റെ യെല്ലോ കേബിളും 4 കോർ കേബിളിൻ്റെ യെല്ലോ കേബിളും തമ്മിൽ ജോയിൻ ചെയ്യുക. ഡ്രൈ റണ്ണിൻ്റെ യെല്ലോ കേബിൾ യെല്ലോ വയറുമായി ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് എല്ലാം കോമൺ ആയിരുന്നു, അതെല്ലാം കൂടി റെഡിൽ ജോയിൻ ചെയ്തു. ഗ്രീൻ ഗ്രീനായിട്ടും ബ്ലാക്കും ആയിട്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ടേപ്പ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ സെൻസറുകളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് യൂണിറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ മോട്ടർ ഓൺ ആയിട്ടുണ്ട്.
ഇപ്പോൾ കാണാം ബ്ലാക്ക് സെൻസറിൽ വെള്ളം ടച്ച് ചെയ്യാറായിട്ടുണ്ട്. ബ്ലാക്ക് സെൻസറിൽ വെള്ളം ടച്ച് ചെയ്താൽ അപ്പോൾ തന്നെ ഓഫാവുന്നതുമാണ്. ഇപ്പോൾ മോട്ടോർ ഓഫായിട്ടുണ്ട്.